ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 7 ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 7 ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. അതില് ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? കുറച്ച് എടുത്തിട്ടില്ല അല്ലെ? ഇന്നലെ എന്താ കണ്ടത് നമ്മള്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ 4ാമത്തെ ശ്ലോകത്തില് നമ്മൾ എന്താ പറഞ്ഞത്? ഇന്നലെ പഠിച്ചത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചിട്ട് അതിനെ കുറിച്ചാണ്. ഈ ബഹിരംഗ ശക്തി നിമിത്തം ജീവസത്ത സ്വയം ഭൗതിക ഉൽപ്പന്നമാണെന്ന് ധരിച്ച് അപ്രകാരം ഭൗതിക ക്ലേശങ്ങളുടെ പ്രത്യാഘാതങ്ങൾക്ക് വിധേയനാകുകയും ചെയ്തു. ഇന്നലെ പഠിച്ച് ഇന്നലെ നമുക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ബഹിരംഗ ശക്തി സമേതം അദ്ദേഹം എന്താ പറഞ്ഞത്? ഭഗവാന്റെ സമേതം അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചു എന്ന് പറഞ്ഞല്ലേ. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞത്? ഇവിടെ എന്താണ് നമ്മള് ഇന്നലത്തെ ശ്ലോകത്തിൽ കണ്ടത്? ബഹിരംഗ ശക്തി, ഭഗവാന്റെ 3 ശക്തികളെ കുറിച്ച് പറയുണ്ടായിരുന്നു അല്ലെ? സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ 3 ശക്തികൾ നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി അല്ലെ? അതില് മ്യൂട്ടാണല്ലോ അവര്. അതില് ബഹിരംഗ ശക്തിയാണ് എന്ത് പറഞ്ഞത്? ജീവസത്ത സ്വയം ഭൗതിക ഉൽപ്പന്നമാണെന്ന് ധരിച്ച് അങ്ങനെ ചെയ്യുന്നത്.
അത് ബഹിരംഗ ശക്തിയുടെ അധീനതയിലാകാണെന്ന് പറഞ്ഞു ജീവാത്മാക്കൾ അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞ? അതെ മാതാജി, അതന്നെ, അതാണ് പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത് നമ്മള്? പക്ഷെ പിന്നെ മായ എന്ന് പറഞ്ഞത് ബഹിരംഗ ശക്തി, ബഹിരംഗത്തിൽ മാത്രമുള്ളത്, ആന്തരംഗത്തിലുള്ള മായയുണ്ട്. ആന്തരംഗ ശക്തിയുടെ മായ എന്ന് പറഞ്ഞത് ആന്തരംഗ ശക്തി ആരാണ് ആന്തരംഗ ശക്തി ആരെയാണ് സംരക്ഷിക്കുന്നതെന്ന് പറഞ്ഞു? ശുദ്ധ ഭക്തന്മാരെയാണെന്ന് കണ്ടു നമ്മൾ 4-ാമത്തെ ശ്ലോകത്തില്. പിന്നെ 5-ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ പറഞ്ഞത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണെങ്കിൽ തന്നെ ബഹിരംഗ ശക്തി നിമിത്തം ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ഭൗതിക ഉൽപ്പന്നമാണെന്ന് ധരിച്ചുകൊണ്ട് ക്ലേശങ്ങൾക്ക് വിധേയനാകാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിൽ നമ്മള് എത്ര വരെ എടുത്തു? നമ്മള് ഒരു പാരഗ്രാഫ് കഴിഞ്ഞു അല്ലെ? 5-ാമത്തെ പാരഗ്രാഫ് മാത്രം എടുത്തു. അതെ. അപ്പൊ അതില് ഭഗവാൻ എന്താ പറഞ്ഞത്? നമ്മളോട് പറഞ്ഞു ഭഗവാന്റെ ബഹിരംഗ ശക്തി നിമിത്തമായിട്ടുള്ള ദണ്ഡന നടപടി ഇരു പ്രകാരത്തിൽ നടക്കണം. എങ്ങനെയാണ് പറഞ്ഞത്? ഒന്ന്, ജീവാത്മാക്കളുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഇരുന്ന് ആത്മീയ ആചാര്യനായിട്ട് നമ്മളെ എന്തിലേക്ക് നയിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്? സാക്ഷാത്കാരത്തിൽ നയിക്കാനായിട്ട്. അതായത് ശാസ്ത്രങ്ങളിലൂടെയും സാധുക്കളിലൂടെയും ദീക്ഷാഗുരുവിന്റെ രൂപത്തിലൊക്കെ ഭഗവാൻ ആധ്യാത്മിക ആചാര്യനായിട്ട് ആത്മീയ ആചാര്യനായിട്ട് വർത്തിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ 2-ാമത്തത് പറഞ്ഞത് എന്താണ്? ദണ്ഡന നടപടി. അതെങ്ങനെയാണ്? ഭഗവാന്റെ ബഹിരംഗ ശക്തി നിമിത്തമായിട്ടുള്ള ദണ്ഡന നടപടിയിലൂടെ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്? എന്തിനാണ് ശ്രമിക്കുന്നത്? ഇതിലൂടെ ജീവസത്തെ വീണ്ടും നമ്മുടെ മാലിന്യങ്ങള് സ്വബോധത്തിലേക്ക് നീക്കാൻ തിരിച്ചു വേണ്ടിയിട്ട് കൊണ്ടുവരുക. ജീവാത്മാവിനെ തിരിച്ചവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ജീവാത്മാവിനെ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കി ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് അല്ലെ? അത്രയാണ് നമ്മൾ എടുത്തത്. നെറ്റ് ഫ്ലോ ഉണ്ടോ? ഞാൻ പറയുന്നത് ക്ലിയർ ആണോ? ക്ലിയർ ആണ്. ക്ലിയർ ആണ് മാതാജി. ക്ലിയർ ആണ് മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം പരോപി മനുതേനാർത്ഥം തത്കൃതം ചാപി പത്യതേ. ചൊല്ലിക്കോളൂ. സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം ഇവിടെ എന്താ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നു? അപ്പൊ ഇന്നലെ നമ്മൾ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനിൽ ശരണാഗതി പൂർണ്ണമായിട്ട് ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവത് സാക്ഷാത്കാരത്തിന് സാധിക്കുന്നെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അതിനുള്ള 2 വഴികളാണ് നമുക്കത് എത്താൻ വേണ്ടിയിട്ടുള്ളത്. ഒന്ന് എന്താ പറയാ, ബഹിരംഗ ശക്തിയിലൂടെയും പിന്നെ ഭഗവാൻ ഒരു ഗുരുവിന്റെ രീതിയിൽ ഗുരുവിന്റെ രൂപത്തിൽ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആത്മീയ ആചാര്യനായിട്ട് ഇരിക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത പാരഗ്രാഫിലോട്ട് നമുക്ക് വായിക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ദേവന്മാരുടെ നിയന്ത്രണ അധികാരവുമായി ബന്ധപ്പെടുത്തി മായാശക്തിയുടെ മേലാധികാരത്തെ വേദങ്ങളിൽ, അതായത് കേനോപനിഷത്തില് സ്ഥിരീകരിച്ചിരിക്കുന്നു. ജീവാത്മാവ് ബഹിരംഗ ശക്തിയാൽ വ്യക്തിഗതമായി നിയന്ത്രിക്കപ്പെടുന്നുവെന്ന് ഇവിടെയും സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്രകാരം ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിന് വിധേയനാകുന്ന ജീവസത്ത വ്യത്യസ്തമായി സ്ഥിതി ചെയ്യുന്നു. എന്നാൽ പരിപൂർണ സത്ത അഥവാ പരമദിവ്യോത്തമ പുരുഷന് സമക്ഷം അതേ ബഹിരംഗ ശക്തി താഴ്ന്നതിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഭാഗവതത്തിലെ ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാക്കുന്നു.
പരമ്പൊരുളായ ഭഗവാനെ സമീപിക്കാൻ മായാശക്തിക്ക് പോലും സാധ്യമല്ല. അവൾക്ക് ജീവസത്തുകളിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആകയാൽ മായാശക്തിയാൽ പരമപുരുഷ ഭഗവാൻ വ്യാമോഹിതനാവുകയും അപ്രകാരം ഒരു ജീവാത്മാവായി തീരുകയും ചെയ്യുന്നുവെന്ന് ശുദ്ധ ഭാവന മാത്രമാണ്. ജീവാത്മാവും ഭഗവാനും ഒരേ വിഭാഗത്തിലാണെങ്കിൽ അത് ദർശിക്കാൻ വ്യാസദേവന് സർവദാ സാധ്യമാകുമായിരുന്നുവെന്ന് മാത്രമല്ല, വ്യാമോഹിതരായ ജീവാത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ എന്ന പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. കാരണം പരമപുരുഷൻ അഥവാ പരമവ്യക്തി പൂർണ്ണാഭിജ്ഞനാകുന്നു. ഇങ്ങനെ ഭഗവാനെയും ജീവാത്മാവിനെയും ഒരേ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനുള്ള ഉദ്യമത്തിൽ ഏകത്വവാദികളുടെ പക്ഷത്തു നിന്ന് നിരവധി അടിസ്ഥാനരഹിതമായ ഭാവനകളുണ്ട്. ഇവിടെ എന്താ നമ്മൾ പറഞ്ഞത്? ദേവന്മാരുടെ നിയന്ത്രണാധികാരവുമായി ബന്ധപ്പെടുത്തി മായാശക്തിയുടെ മേലാധികാരത്തെ വേദങ്ങളിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത് പറയാണ്. ഇവിടെ എന്താണ് പറഞ്ഞത്? ജീവാത്മാവ് ബഹിരംഗ ശക്തിയാൽ വ്യക്തിഗതമായി നിയന്ത്രിക്കപ്പെടുന്നുവെന്ന് ഇവിടെയും സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം, ജീവാത്മാക്കള് ബഹിരംഗ ശക്തി കൊണ്ട്, അതായത് ഭഗവാന്റെ ബഹിരംഗ ശക്തി മായാദേവി അല്ലെങ്കിൽ ദുർഗാദേവിയാൽ വ്യക്തിഗതമായിട്ട് ജീവാത്മാക്കളെ നിയന്ത്രിക്കുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ കഴിഞ്ഞ പാരഗ്രാഫിൽ നമ്മൾ അതാണ് പറഞ്ഞത്. അപ്രകാരം ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിന് വിധേയനാകുന്ന ജീവാത്മാവ് വ്യത്യസ്തമായി സ്ഥിതി ചെയ്യുന്നു. അപ്പോ ഇത്തരത്തില് ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിന് വിധേയനാകുന്ന ജീവാത്മാവ് എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? വ്യത്യസ്തമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പരിപൂർണ സത്ത അഥവാ പരമദിവ്യോത്തമ പുരുഷന് സമക്ഷം അതേ ബഹിരംഗ ശക്തി താഴ്ന്നതിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഭാഗവതത്തിലെ ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നു. അപ്പൊ ആ ജീവാത്മാവിനെ നിയന്ത്രിക്കുന്ന ആ ബഹിരംഗ ശക്തി പരമപുരുഷന് സമക്ഷം എങ്ങനെയാണ്? താഴ്ന്ന നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് നമ്മളിപ്പോ കഴിഞ്ഞ ഇത് വായിച്ചപ്പോ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ശ്ലോകത്തിൽ അത് പറയാണ്, സ്ഥിതി ചെയ്യുന്നുവെന്ന് ഭാഗവതത്തിൽ ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നു. പരമ്പൊരുളായ ഭഗവാനെ സമീപിക്കാൻ മായാശക്തിക്ക് പോലും സാധ്യമല്ല. അപ്പൊ ഭഗവാനെ സമീപിക്കാനായിട്ട് മായാശക്തിക്കും സാധ്യമല്ല. അവൾക്ക് ജീവസത്തുകളിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ജീവാത്മാക്കളിൽ മാത്രമേ ആർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ? മായാദേവിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധ്യമാകുകയുള്ളൂ. ആകയാൽ മായാശക്തിയാൽ പരമപുരുഷ ഭഗവാൻ വ്യാമോഹിതനാവുകയും അപ്രകാരം ഒരു ജീവാത്മാവായി തീരുകയും ചെയ്യുന്നുവെന്നത് ശുദ്ധ ഭാവന മാത്രമാണ്. അപ്പോ ആരാണ് ഒരു ഭാവനയിൽ ഊഹാപോഹികൾ പറയുന്നത്? മായാശക്തി കൊണ്ട് പരമപുരുഷൻ വ്യാമോഹിതനാകുന്നു, അപ്രകാരം ഒരു ജീവാത്മാവായി തീരുന്നു എന്ന് പറയുന്നത് ശുദ്ധ ഭാവന മാത്രമാണ്. ജീവാത്മാവും ഭഗവാനും ഒരേ വിഭാഗത്തിലാണെങ്കിൽ അത് ദർശിക്കാൻ വ്യാസദേവന് സർവദാ സാധ്യമാകുമായിരുന്നു എന്ന് മാത്രമല്ല, വ്യാമോഹിതരായ ജീവാത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ എന്ന പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഈ ഊഹാപോഹികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവർ പറയുന്നത് എങ്ങനെയാണ് പറഞ്ഞത്? മായയുടെ അധീനതയിലേക്ക് ആര് മാറുന്നു എന്ന് പറയുന്നത്? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ മാറുന്നു എന്ന് പറയുന്നത് ശുദ്ധ ഭാവന മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടും ഒരേ വിഭാഗത്തിലാണെങ്കിൽ അത് ദർശിക്കാനായിട്ട് ആർക്ക് സാധ്യമാകുമായിരുന്നു എന്നാ പറയണത്? വ്യാസദേവന് സാധ്യമാകുമായിരുന്നു. മാത്രമല്ല, വ്യാമോഹിതരായ ജീവാത്മാക്കൾക്ക് എന്ത് പ്രശ്നം ഉണ്ടാകില്ല? ഭൗതിക ക്ലേശങ്ങൾ എന്നൊരു പ്രശ്നം ഉണ്ടാകില്ല. കാരണം പരമപുരുഷൻ അഥവാ പരമവ്യക്തി പൂർണ്ണ അഭിജ്ഞനാകുന്നു. കാരണം എന്താണ്? പരമപുരുഷൻ അല്ലെങ്കിൽ പരമാത്മാവ് എന്ന് പറയുന്നത് ആരാണ്? പൂർണ്ണ അഭിജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ് ആര്? പരമപുരുഷൻ. ഇങ്ങനെ ഭഗവാനെയും ജീവാത്മാവിനെയും ഒരേ വിഭാഗത്തിൽ പെടുത്താനുള്ള ഉദ്യമത്തിൽ ഏകത്വവാദികളുടെ പക്ഷത്തു നിന്ന് നിരവധി അടിസ്ഥാനരഹിതമായ ഭാവനകളുണ്ട്. അപ്പൊ ഇത്തരത്തില് ഏകത്വവാദികൾ അവരുടെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള അടിസ്ഥാനങ്ങളില്ലാത്ത പല ഭാവനകളുണ്ട്. ഭഗവാനും ജീവാത്മാക്കളും ഒന്നു തന്നെയായിരുന്നുവെങ്കിൽ അതീന്ദ്രിയമായ ഭഗവത് ലീലാവതരണത്തിന് ശുകദേവ ഗോസ്വാമി മുതിരുമായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഭഗവാനും ജീവാത്മാക്കളും ഒന്ന് തന്നെയായിരുന്നെങ്കിൽ ഒരിക്കലും ആര് ഇതിന് മുതിരില്ലായിരുന്നു? ശുകദേവ ഗോസ്വാമി. ഭഗവത് ലീലാവതരണത്തിന് ശുകദേവ ഗോസ്വാമി മുതിരുമായിരുന്നില്ല. കാരണം അങ്ങനെയെങ്കിൽ അവയൊക്കെ തന്നെ മായാശക്തിയുടെ ബഹിർസ്ഫുരണങ്ങൾ മാത്രമായി പരിണമിച്ചേനെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതൊക്കെ മായാശക്തിയുടെ ഒരു സ്ഫുരണങ്ങൾ മാത്രമായിട്ട് അതൊക്കെ പരിണമിച്ചേനെ. മായയുടെ പിടിയിലകപ്പെട്ട് ക്ലേശിക്കുന്ന മനുഷ്യരാശിക്കുള്ള പരമശ്രേയസ്കരമായ പരിഹാരമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് മായയുടെ പിടിയിലകപ്പെട്ട് ക്ലേശിക്കുന്ന മനുഷ്യരാശിയുടെ
പരമശ്രേയസ്കരമായ പരിഹാരം. അതാണ് എന്ത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. പ്രാഥമികമായി പത്താത്മാക്കളുടെ യഥാർത്ഥ രോഗം എന്തെന്ന് അതായത് അവർ ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാണെന്ന് നിർണയിച്ചു. രോഗഗ്രസ്തനായ പത്താത്മാക്കളെയും രോഗകാരണത്തെയും അദ്ദേഹം കണ്ടു. ആരിൽ നിന്നാണോ മായാശക്തി തികച്ചും വേറിട്ട് നിൽക്കുന്നത് ആ പരിപൂർണനായ പരമപുരുഷനെയും അദ്ദേഹം ദർശിച്ചു. ഇപ്പൊ പിടിയിലകപ്പെട്ട് ക്ലേശിക്കുന്ന മനുഷ്യരാശിക്കുള്ള ഏറ്റവും ശ്രേയസ്കരമായ പരിഹാരം എന്താണ്? ഭാഗവതം. ശ്രീമദ് ഭാഗവതമാണ് ഈ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരാശിയുടെ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത്. ആകയാൽ ശ്രീല വ്യാസദേവൻ പ്രാഥമികമായിട്ട് ബദ്ധാത്മാക്കളുടെ യഥാർത്ഥ രോഗം അതെന്താണെന്ന് വ്യാസമഹർഷി മനസ്സിലാക്കി. അതായത് ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാണെന്ന് നിർണയിച്ചു. അപ്പൊ ഫസ്റ്റ് എന്താ കണ്ടുപിടിക്കേണ്ടത്? ആ ബദ്ധാത്മാക്കളുടെ യഥാർത്ഥ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കണം. അത് മനസ്സിലാക്കി. അതെന്താണ്? ബഹിരംഗ ശക്തിയില് വ്യാമോഹിതരായതാണ് കാരണമെന്ന് മനസ്സിലാക്കി. രോഗഗ്രസ്തനായ ബദ്ധാത്മാക്കളെയും രോഗകാരണത്തെയും അദ്ദേഹം കണ്ടു. അപ്പൊ രോഗത്തിന് കാരണവും മനസ്സിലാക്കി. അത്തരത്തിൽ ആ രോഗം ബാധിച്ചിട്ടുള്ള ബദ്ധാത്മാക്കളെയും കണ്ടു. ആരിൽ നിന്നാണോ മായാശക്തി തികച്ചും വേറിട്ട് നിൽക്കുന്നത് ആ പരിപൂർണനായ പരമപുരുഷനെയും അദ്ദേഹം ദർശിച്ചു. അപ്പൊ ആരിൽ നിന്നാണോ മായാശക്തി, അതായത് ഭഗവാന്റെ ബഹിരംഗ ശക്തി തികച്ചും വേറിട്ട് നിൽക്കുന്നത് ആ പരിപൂർണനായ പരമപുരുഷനെയും ആര് ദർശിച്ചു? വ്യാസമഹർഷി ദർശിച്ചു. പരിഹാര മാർഗങ്ങൾ അടുത്ത ശ്ലോകത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ അതിനുള്ള പരിഹാരം അടുത്ത ശ്ലോകത്തിലാണ് പറയുന്നത്. അപ്പൊ വ്യാസമഹർഷിക്ക് എന്ത് മനസ്സിലായി? ബദ്ധാത്മാക്കളുടെ യഥാർത്ഥ രോഗം എന്താണെന്ന് മനസ്സിലായി. കാരണം ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരായതാണ് അവരുടെ രോഗം എന്ന് മനസ്സിലായി. ആ രോഗത്തിനുള്ള കാരണം കണ്ടുപിടിച്ചു. ആരിൽ നിന്നാണോ മായാശക്തി വേറിട്ട് നിൽക്കുന്നത് ആ പരമപുരുഷനെയും അദ്ദേഹം ദർശിച്ചു. പരിഹാര മാർഗങ്ങളെ അടുത്ത ശ്ലോകത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനും ജീവാത്മാക്കളും നിസ്സന്ദേഹം ഗുണപരമായി ഒന്നാകുന്നു. അറിയാവുന്നതാണ് നമുക്ക് അല്ലെ. ഗുണപരമായിട്ട് ഭഗവാനും ജീവാത്മാക്കളും ഒന്നാണ്. എന്നാൽ ഭഗവാൻ മായാശക്തിയുടെ നിയന്ത്രകനും ജീവസത്തകൾ മായാശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നവരുമാകുന്നു. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ? എങ്ങനെയാണ്? മായാശക്തിയുടെ നിയന്ത്രകനാണ് ഭഗവാൻ. മായയെ നിയന്ത്രിക്കുന്നത്, ബഹിരംഗ ശക്തിയെ നിയന്ത്രിക്കുന്നതാണ് ആര്? ഭഗവാൻ. ആ ബഹിരംഗ ശക്തി നിയന്ത്രിക്കുന്നതാണ് ആര്? ജീവാത്മാക്കളെ. ആകയാൽ ഭഗവാനും ജീവാത്മാക്കളും ഒരേ സമയം ഏകരും ഭിന്നരുമാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനും ജീവാത്മാക്കളും ഒരേ സമയം എന്താണ്? ഒരേ സമയം തന്നെ ഏകരുമാണ്. ഏകരും ഭിന്നരുമാണ്. ഒരേ ജീവാത്മാക്കളും ഭഗവാനും ഒരേ സമയം എന്ന് പറയാം. നമുക്ക് ഒരേ സമയം തന്നെ അത് ഏകരുമാണ് ഭിന്നരുമാണ്. അതായത് ഏകരും ഭിന്നരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതിന് അചിന്ത്യ ഭേദ തത്വം അല്ലെ. അതായത് ഒരേ സമയം തന്നെ അത് ഒന്നായിട്ടും ഇരിക്കും, വ്യത്യാസമായിട്ടിരിക്കുന്നു പറയാം, ഭിന്നവുമായിട്ടിരിക്കുന്നു പറയാം. നമുക്ക് ഒരേ സമയം അത് ഏകവും ഭിന്നവുമാകുന്നു. മറ്റൊരു കേന്ദ്രാശയം ഇവിടെ സ്പഷ്ടമാക്കുന്നത് എന്തെന്നാൽ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള നിത്യബന്ധം അതീന്ദ്രിയമാകുന്നു. പിന്നെന്താണ് ഇവിടെ പറയുന്ന വേറൊരു കാര്യം? എന്താണ് കേന്ദ്ര ആശയം? ഒരു ആശയം പറയുന്നത് ഭഗവാനും ജീവസത്തുകളും തമ്മിലുള്ള നിത്യബന്ധം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അല്ലാത്ത പക്ഷം ബദ്ധാത്മാക്കളെ മായയുടെ പിടിയിൽ നിന്നും വീണ്ടെടുക്കാൻ ഭഗവാൻ ശ്രമിക്കുമായിരുന്നില്ല. അപ്പൊ ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധം അതെങ്ങനെയാണെന്ന് പറഞ്ഞ നിത്യമായിട്ടുള്ളൊരു ബന്ധം, അത് അതീന്ദ്രിയമായിട്ടുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബദ്ധാത്മാക്കളെ മായയുടെ പിടിയിൽ നിന്നും വീണ്ടെടുക്കാൻ ഭഗവാൻ ശ്രമിക്കുന്നത്. അപ്രകാരം ജീവാത്മാവും ഭഗവാനോടുള്ള തന്റെ സ്വാഭാവികമായ പ്രേമത്തെയും മമതയെയും പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജീവാത്മാവും അതേ പ്രകാരം ജീവാത്മാവും ഭഗവാനോടുള്ള തന്റെ സ്വാഭാവിക പ്രേമത്തെയും മമതയെയും പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് ബദ്ധാത്മാക്കളോടുള്ള ബന്ധം നമ്മൾ പറഞ്ഞു നിത്യബന്ധം, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ജീവാത്മാവിനും എന്തുണ്ട്? ഭഗവാനോടുള്ള ബന്ധം, സ്വാഭാവികമായിട്ടുള്ള പ്രേമത്തെയും മമതയെയും പുനരുജ്ജീവിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ജീവാത്മാക്കൾക്ക് എന്താ സംഭവിച്ചത്? ആ മായയുടെ ശക്തി കൊണ്ട് അത് മറന്നു പോകുന്നതാണ്, തന്റെ മൂലസ്വരൂപത്തെ മറന്നു പോകുന്നതാണ്. അപ്പൊ അതിനെ പുനരുജ്ജീവിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതാണ് ജീവസത്തയുടെ പരമമായ പൂർണ്ണത. അപ്പൊ ജീവാത്മാവിന്റെ പരമമായ പൂർണ്ണത എന്ന് പറയുന്നത് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കുക, തന്റെ മൂലസ്വരൂപത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് പരിപൂർണത എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ ലക്ഷ്യത്തെ ഉദ്ദേശമാക്കിക്കൊണ്ട് ശ്രീമദ് ഭാഗവതം ബദ്ധാത്മാവിനെ ചികിത്സിക്കുന്നു. ആ ലക്ഷ്യമാണ്, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഭാഗവതം എന്ത് ചെയ്യുന്നത്?
ബദ്ധാത്മാവിനെ ചികിത്സിക്കുന്നത്. അപ്പൊ നമ്മുടെ അസുഖത്തിനുള്ള ഒരു മരുന്നാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. ശ്ലോകം 6. അനർത്ഥോപശമം സാക്ഷാത് ഭക്തി യോഗാമതോക്ഷജേ ലോകസ്യ ജാനതോ വിദ്യാം ലോകാസ്യ ജാനതോ വിദ്യാൻ ചക്രേ സ്വാതത സംഹിതാം. അനർത്ഥോപശമം സാക്ഷാത് ഭക്തി ചക്രേ സ്വാതന്ത്യ സംഹിത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞൂടെ? അനർത്ഥ അനാവശ്യമായവ, ഉപശമം ശമനം, സാക്ഷാത് നേരിട്ട്, ഭക്തിയോഗം ഭക്തിയുടെ സേവനം എന്ന യോഗ പ്രക്രിയ, അധോക്ഷജൻ അതീന്ദ്രിയൻ ഭഗവാനാണ്, ലോകസ്യ സാമാന്യ ജനസമൂഹത്തിന്റെ, അജാനതഃ അജ്ഞരായ, വിദ്വാൻ പരമവിജ്ഞാനിയായ, ചക്രേ രചിച്ചു, സാത്വത പരമ സത്യവുമായി സംബന്ധപ്പെട്ട, സംഹിത വേദസാഹിത്യം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ജീവസത്തകൾക്ക് അനാവശ്യമായ ഈ ഭൗതിക ക്ലേശങ്ങളെ ഭക്തിയുടെ സേവനം എന്ന യോഗ പ്രക്രിയയിലൂടെ നേരിട്ട് ശമിപ്പിക്കാൻ കഴിയും. എന്നാൽ സാമാന്യ ജനങ്ങൾ ഈ വസ്തുത അറിയുന്നില്ല. ആകയാൽ പരമസത്യവുമായി ബന്ധപ്പെട്ട ഈ വേദഗ്രന്ഥത്തെ പണ്ഡിത ശിരോമണിയായ വ്യാസദേവൻ രചിച്ചു. അപ്പൊ ജീവാത്മാക്കൾക്ക് അനാവശ്യമായി ഈ ഭൗതിക ക്ലേശങ്ങളെ ഭക്തിയുടെ സേവനം എന്ന യോഗ പ്രക്രിയയിലൂടെ എങ്ങനെ നേരിട്ട് ശമിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് പറഞ്ഞത് ഇവിടെ? നമ്മുടെ ഈ ഭൗതിക ക്ലേശങ്ങൾ ശമിപ്പിക്കാനായിട്ട് നമുക്ക് നേരിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഭക്തിയുടെ സേവനം എന്ന യോഗ പ്രക്രിയയിലൂടെ. ഭക്തിയോഗം അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന യോഗ പ്രക്രിയയിലൂടെ നമ്മുടെ ജീവിത ക്ലേശങ്ങളെ നമുക്ക് നേരിട്ട് ശമിപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ സാമാന്യ ജനങ്ങൾക്ക് ഈ വസ്തുത അറിയുന്നില്ല. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് ഇത് അറിയുന്നില്ല. ആകയാൽ പരമസത്യവുമായി ബന്ധപ്പെട്ട് ഈ വേദഗ്രന്ഥത്തെ പണ്ഡിത ശിരോമണിയായ വ്യാസദേവൻ രചിച്ചു. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഭൗതിക ക്ലേശങ്ങളെ ശമിപ്പിക്കാനായിട്ട് എങ്ങനെ സാധിക്കും? ഭക്തിയോഗത്തിലൂടെ, ഭക്തിയുടെ സേവനം എന്ന യോഗ പ്രക്രിയയിലൂടെ ആ ഭൗതിക ക്ലേശങ്ങളെ നേരിട്ട് ശമിപ്പിക്കാൻ കഴിയും. പക്ഷെ ഈ വസ്തുത അറിയാത്തത് കൊണ്ട് ഭഗവാൻ വേദവ്യാസൻ എന്താ ചെയ്തത്? പരമസത്യവുമായി ബന്ധപ്പെട്ട് ഈ ഗ്രന്ഥത്തെ ഒരു വ്യാസദേവൻ രചിച്ചു. ശ്രീല വ്യാസദേവൻ സർവദാ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചു. സമ്പൂർണനായ പരമദിവ്യോത്തമ പുരുഷൻ എന്നാൽ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളും അതിൽ ഉൾപ്പെടുമെന്ന് ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നു. ആകയാൽ അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി എന്നിങ്ങനെയുള്ള ഭഗവാന്റെ വിഭിന്ന ശക്തികളെയും അദ്ദേഹം ദർശിച്ചു. ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളെയും പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളെയും മാത്രമല്ല ബഹിരംഗ ശക്തിയാൽ സംഭ്രാന്തരായ ബദ്ധാത്മാക്കളുടെ അനാവശ്യമായ ക്ലേശങ്ങളെയും അദ്ദേഹം നിശ്ചിതമായി കണ്ടു. അന്ത്യത്തിൽ ബദ്ധാത്മാക്കൾക്കായുള്ള പരിഹാര നടപടിയായ ഭക്തിയുടെ സേവന പ്രക്രിയയും അദ്ദേഹം കണ്ടു. ഭക്തിയുടെ സേവനം എന്നത് മഹത്തായ അതീന്ദ്രിയ ശാസ്ത്രമാകുന്നു. ഇത് ആരംഭിക്കുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷന്റെ നാമം, യശസ്, മഹിമകൾ തുടങ്ങിയവ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തന പദ്ധതിയിലൂടെയാകുന്നു. സുപ്തമായ ഭഗവത് പ്രേമത്തെ അഥവാ മമതയെ പുനരുജ്ജീവിപ്പിക്കുക എന്നത് ശ്രവണം, കീർത്തനം എന്നീ യാന്ത്രിക പ്രവർത്തനങ്ങളെ ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. എന്നാൽ അത് പരിപൂർണമായും കേവലം ഭഗവാന്റെ അഹൈതുക കാരുണ്യത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഭക്തന്റെ ആത്മാർത്ഥമായ പരിശ്രമത്തിൽ ഭഗവാൻ പൂർണ്ണ തൃപ്തനാകുമ്പോൾ അദ്ദേഹം ഭക്തന് തന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനം പ്രദാനം ചെയ്യാം. എന്നാൽ നിർദ്ദിഷ്ട രൂപത്തിലുള്ള ശ്രവണ കീർത്തനത്താൽ പോലും അനാവശ്യവും വ്യർത്ഥവുമായ ഭൗതിക അസ്തിത്വ ക്ലേശങ്ങൾ തൽക്ഷണം ശ്രമിക്കുന്നു. ഭൗതിക ബന്ധത്തിന്റെ അത്തരം പ്രശമനം അതീന്ദ്രിയ ജ്ഞാന വികാസത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. മറിച്ച് പരമസത്യത്തിന്റെ ആത്യന്തിക സാക്ഷാത്കാരത്തിന് ജ്ഞാനം ഭക്തിയുടെ സേവനത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്.
അപ്പൊ അവിടെ എന്തിനെ കുറിച്ചാ പറയുന്നത്? നാമജപത്തിനെ കുറിച്ച് അല്ലെ. ശ്രീല വ്യാസദേവൻ സർവത പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചു. അപ്പൊ ഭഗവാനെ ആർക്ക് ദർശിച്ചു? വ്യാസ മഹർഷി ദർശിച്ചു. സമ്പൂർണനായ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞാല് അപ്പൊ സർവതാ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചു എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ സമ്പൂർണനായ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളും അതിൽ ഉൾപ്പെടുന്നു എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് അത് സൂചിപ്പിക്കുന്നത്. സമ്പൂർണനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ അവിഭാജ്യ ഘടകങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ആകയാൽ അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി എന്നിങ്ങനെയുള്ള ഭഗവാന്റെ വിഭിന്ന ശക്തികളെയും ആർക്ക് ദർശിക്കാൻ സാധിച്ചു? വ്യാസദേവന് ദർശിക്കാനായിട്ട് സാധിച്ചു. അത് ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളെയും പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളെയും മാത്രമല്ല ബഹിരംഗ ശക്തിയാൽ സംഭ്രാന്തരായ ഭക്താത്മാക്കളുടെ അനാവശ്യമായ ക്ലേശങ്ങളെയും അദ്ദേഹം നിശ്ചിതമായി കണ്ടു. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങള് പൂർണ്ണാംശങ്ങളോ പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളോ പിന്നെ അത് മാത്രല്ല ബഹിരംഗ ശക്തിയിൽ സംഭ്രാന്തരായിട്ടുള്ള ഭക്താത്മാക്കളുടെ ക്ലേശങ്ങളും അദ്ദേഹം കണ്ടു. അന്ത്യത്തിൽ ഭക്താത്മാക്കൾക്കായുള്ള പരിഹാര നടപടിയായിട്ടുള്ള ഭക്തിയുടെ സേവന പ്രക്രിയയും അദ്ദേഹം കണ്ടു. അപ്പൊ അതില് അവസാനം അതായത് ഈ ക്ലേശങ്ങൾക്ക് പരിഹാരം എന്താണ്? ഭക്താത്മാക്കളുടെ ഭക്തിയുടെ സേവന പ്രക്രിയ. ഭക്തിയുത സേവന പ്രക്രിയയാണ് അതിനുള്ള പരിഹാര നടപടിയായിട്ടും അദ്ദേഹത്തിന് കാണാനായിട്ട് സാധിച്ചു. ഭക്തിയുടെ സേവനം എന്നത് മഹത്തായ അതീന്ദ്രിയ ശാസ്ത്രമാകുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? മഹത്തായിട്ടുള്ള ഒരു അതീന്ദ്രിയ ശാസ്ത്രമാണ്. നമുക്കറിയാത് ഭഗവാനിന്റെക്കാളും അപ്പുറാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭഗവാൻ പോലും എന്ന് പറഞ്ഞ നാം എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഭക്തിയുടെ സാമൃസിന്ധുവിൽ പറയുന്നുണ്ട് അല്ലെ. കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണെന്നാ പറയുന്നത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു. ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും എന്താ പറയാ ആകർഷിക്കുന്നതാണ്. അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഇത് ആരംഭിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ നാമം, യശസ്, മഹിമകൾ തുടങ്ങിയവ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തന പദ്ധതിയിലൂടെയാകുന്നു. അപ്പൊ ഈ ഭക്തിയുടെ സേവന പ്രക്രിയ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നമ്മളെ തുടക്കം എങ്ങനെയാണ്? ഭഗവാന്റെ നാമം, യശസ്, മഹിമകൾ എന്നിവ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തന പദ്ധതിയിലൂടെ. ഏതാണപ്പോ അത്? നാമജപം അല്ലെ. നാമജപത്തിലൂടെയാണ് ഇത് ആരംഭിക്കുന്നത്. സുപ്തമായ ഭഗവത് പ്രേമത്തെ അഥവാ മമതയെ പുനരുജ്ജീവിപ്പിക്കുക എന്നത് ശ്രവണം, കീർത്തനം എന്നീ യാന്ത്രിക പ്രവർത്തനങ്ങളെ ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സുപ്തമായിട്ടുള്ള ഭഗവത് പ്രേമത്തെ അഥവാ മമതയെ പുനരുജ്ജീവിപ്പിക്കുക എന്നത് ശ്രവണം, കീർത്തനം എന്നീ യാന്ത്രിക പ്രവർത്തനങ്ങളെ ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. എന്നാൽ അത് പരിപൂർണമായും കേവലം ഭഗവാന്റെ അഹൈതുക കാരുണ്യത്തെയാണ് ആശ്രയിച്ച് നിൽക്കുന്നത്. അപ്പൊ ഇത് എന്തിനാണ് ആശ്രയിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യത്തെ, അഹൈതുകമായിട്ടുള്ള ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിച്ചാണത് നിലനിൽക്കുന്നത്. ഭക്തന്റെ ആത്മാർത്ഥമായ പരിശ്രമത്തിൽ ഭഗവാൻ പൂർണ്ണ തൃപ്തനാകുമ്പോൾ അദ്ദേഹം ഭക്തന് തന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം പ്രദാനം ചെയ്യാം. അപ്പൊ ആ ഭക്തന്റെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തില് ഭഗവാൻ പൂർണ്ണമായിട്ടും തൃപ്തനാകുമ്പോഴാണ് ആ അതീന്ദ്രിയ പ്രേമയുത സേവനം പ്രദാനം ചെയ്യുന്നത് ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട്. എന്നാൽ നിർദ്ദിഷ്ട രൂപത്തിലുള്ള ശ്രവണ കീർത്തനത്താൽ പോലും അനാവശ്യവും വ്യർത്ഥവുമായ ഭൗതിക അസ്തിത്വ ക്ലേശങ്ങൾ തൽക്ഷണം ക്ഷമിക്കുന്നു. പക്ഷെ എന്താണ്? ഇത്തരത്തിൽ അല്ല നമ്മൾ ശ്രവണ കീർത്തനത്തിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? നമ്മൾ നാമം ജപിക്കുമ്പോ അനാവശ്യവും വ്യർത്ഥവുമായ ഭൗതിക അസ്തിത്വ ക്ലേശങ്ങള് തൽക്ഷണം ശമിക്കും. ഭൗതിക ബന്ധത്തിന്റെ അത്തരം പ്രശമനം അതീന്ദ്രിയ ജ്ഞാന വികാസത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. അപ്പൊ ഭൗതിക ബന്ധത്തിലുള്ള നമ്മൾ ഇത്തരത്തിലുള്ള പ്രശമനം അതീന്ദ്രിയ ജ്ഞാന വികാസനത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നില്ല. അതായത് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞെന്താണ്? ഭഗവാന്റെ കാരുണ്യത്തിനെ ആശ്രയിച്ചാണ് എന്ത് നിൽക്കുന്നു പറഞ്ഞു? സേവനം നിൽക്കുന്നെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ കാരുണ്യത്തിനെ ആശ്രയിച്ചാണ് ആതീന്ദ്രിയമായ പ്രേമയുത സേവനം പ്രദാനം ചെയ്യുന്നത്. പക്ഷെ നാമജപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? അത് ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നില്ല. നാമജപത്തിലൂടെ അനാവശ്യമായിട്ടുള്ള വ്യർത്ഥമായിട്ടുള്ള ഭൗതിക ക്ലേശങ്ങള് തൽക്ഷണം ശമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭൗതിക ആ നാമജപം എന്തിനു വേണ്ടി കാത്തു നിൽക്കുന്നില്ല? അതീന്ദ്രിയ ജ്ഞാന വികാസത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നില്ല. ഈ ഭൗതിക ബന്ധത്തിലുള്ള ഇത്തരത്തിലുള്ള ക്ലേശങ്ങള് ശമിക്കാൻ വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നില്ല? അതീന്ദ്രിയ ജ്ഞാന വികാസത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കില്ല. അപ്പൊ നാമജപം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് ശമനം ലഭിക്കും.
പക്ഷെ ഭക്തിയുടെ സേവനത്തിന് വേണ്ടിയിട്ട് എന്ത് വേണം? അതീന്ദ്രിയ ജ്ഞാന വികാസം വേണം. അപ്പൊ അത് ഭഗവാന് തൃപ്തനാകുമ്പോഴാണ് നമുക്ക് അതിനുള്ള അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നത്. മറിച്ച് പരമസത്യത്തിന്റെ ആത്യന്തിക സാക്ഷാത്കാരത്തിന് ജ്ഞാനം ഭക്തിയുടെ സേവനത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ പരമസത്യത്തിന്റെ ആത്യന്തിക സാക്ഷാത്കാരത്തിന് എന്ത് വേണം? ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനത്തിലൂടെയാണ് ഭഗവാന്റെ ആത്യന്തികമായിട്ടുള്ള സാക്ഷാത്കാരം നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 7 ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പത്യതേ പുംസ ശോകമോഹാഭയാപഹ. യസ്യാം വൈ ശൂണമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പത്യതേ പുംസ ശോകമോഹാഭയാപഹ. യസ്യാം ഈ വേദസാഹിത്യം വൈ നിശ്ചയമായും ശ്രൂയമാണായ ശ്രവണേന്ദ്രിയത്തിലൂടെ സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം കൃഷ്ണ ഭഗവാനിൽ പരമോന്നതൻ പൂരുഷേ പരമദിവ്യോത്തമ പുരുഷനിൽ ഭക്തിയുടെ സേവന വികാരങ്ങൾ ഉത്പത്യതേ അങ്കുരിക്കുന്നു. പുംസ ജീവാത്മാവിന്റെ ശോകം മോഹ മായ ഭയം അപഹ ശമിപ്പിക്കുന്നത്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ വേദസാഹിത്യത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമയുധ സേവന വികാരം നാമ്പെടുക്കുകയും തൽക്ഷണം ശോകം മായ ഭയം എന്നിവയാകുന്ന അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. എന്തിനെ കുറിച്ചാ പറയണത്? ഈ വേദസാഹിത്യത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം. ഏത് സാഹിത്യത്തെ കുറിച്ചാ പറയുന്നത്? ഭാഗവതത്തെ കുറിച്ച്. ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമയുധ സേവന വികാരം നാമ്പെടുക്കുകയും ഭഗവാനോടുള്ള പ്രേമയുധ സേവന വികാരം നാമ്പെടുക്കുന്നു. ഒപ്പം തന്നെ നമുക്ക് എന്താണ്? തൽക്ഷണം തന്നെ നമ്മുടെ ശോകം മായ ഭയം എന്നിവയാകുന്ന അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭാഗവതത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം നമുക്ക് എന്ത് കിട്ടാണ്? ഭഗവാനോടുള്ള ഒരു ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഒരു പ്രേമ വികാരം നമ്മളില് എന്താണ്? നാമ്പെടുക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ശോകം മായ ഭയം ഈ 3 കാര്യങ്ങള് ഈ 3 കാര്യങ്ങളുടെ അഗ്നിയെ ശമിപ്പിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭാഗവത ശ്രവണം ഇത്രയും പ്രധാനപ്പെട്ടതാണെന്ന് ഇതിൽ പറയാണ്. വ്യത്യസ്ത ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും അധികം ഫലപ്രദമായത് ശ്രവണേന്ദ്രിയമാകുന്നു. ഒരു വ്യക്തി ഗാഢനിദ്രയിലാണെങ്കിൽ പോലും ഈ ഇന്ദ്രിയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഉണർന്നിരിക്കുമ്പോൾ ശത്രുകരങ്ങളിൽ നിന്നും സ്വയം സംരക്ഷിക്കാൻ ഒരാളാൽ സാധ്യമാകുന്നു. എന്നാൽ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ഒരാൾ സംരക്ഷിക്കപ്പെടുന്നത് ശ്രവണേന്ദ്രിയം മുഖാന്തരമാകുന്നു. ത്രിവിധ ഭൗതിക യാതനകളിൽ നിന്നുള്ള മോചനം എന്ന ഉന്നതമായ ജീവിത പരിപൂർണതയെ പ്രാപ്തമാക്കുക എന്നതുമായി ബന്ധപ്പെടുത്തി ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. ഏവരും നിമിഷവും ശോകപൂർണരാണ്. അവൻ മായാവിഷയങ്ങളുടെ മരുപ്പച്ചയുടെ പിന്നാലെയാണ്. മാത്രമല്ല സദാ അവന്റെ കാൽപ്പനിക പ്രതിയോഗിയെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. ഭൗതിക രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളാണിവ. ആകയാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സന്ദേശ ശ്രവണത്തിലൂടെ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനോട് ആസക്തി പ്രാപ്തമാകുമെന്നും അപ്രകാരം ഇത് ഫലവത്താകുമ്പോൾ ഭൗതിക രോഗങ്ങളുടെ ലക്ഷണങ്ങൾ തൽക്ഷണം അപ്രത്യക്ഷമാകുന്നുവെന്നും ഇവിടെ സുവ്യക്തമായി നിർദ്ദേശിച്ചിരിക്കുന്നു. സർവദാ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ വ്യാസദേവൻ ദർശിച്ചു. ഈ പ്രസ്താവനയിലാകട്ടെ ആ പരിപൂർണതമനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് സുവ്യക്തമായി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ശ്രവണത്തെ പ്രാധാന്യം അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു ഭാഗവത ശ്രവണത്തിലൂടെ ഭഗവാനോടുള്ള ഒരു സ്നേഹവും ഒപ്പം തന്നെ നമ്മുടെ ശോകം മായ ഭയം ഈ പറഞ്ഞ കാര്യങ്ങള് ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും ഫലപ്രദമായത് ഏതാണ്? ശ്രവണേന്ദ്രിയമാണ്. ഒരു വ്യക്തി ഗാഢനിദ്രയിലായ സമയത്ത് പോലും നമ്മുടെ ഏത് ഇന്ദ്രിയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പറയുന്നത്? ഈ ശ്രവണേന്ദ്രിയം.
അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ശത്രുക്കളിൽ നിന്ന് ശത്രുകരങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കാനായിട്ട് ഒരാൾക്ക് സാധ്യമാകും. പക്ഷെ നമ്മൾ ഗാഠനിദ്രയിലായിരിക്കുമ്പോൾ നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഈ ശ്രവണേന്ദ്രിയ മുഖാന്തിരമാണെന്നാ പറയുന്നത്. ത്രിവിധ ഭൗതിക യാതനകളിൽ നിന്നുള്ള മോചനം എന്ന ഉന്നതമായ ജീവിത പരിപൂർണതയെ പ്രാപ്തമാക്കുക എന്നതുമായി ബന്ധപ്പെടുത്തി ശ്രവണത്തിന്റെ പ്രാധാന്യത്തെയാണ് ഇവിടെ പറയുന്നത്. ഏവരും അനുനിമിഷവും എല്ലാവരും എങ്ങനെയാണ്? ശോകപൂർണരാണ് എല്ലാവരും. നമ്മളെല്ലാവരും ഈ ഭൗതിക ലോകത്തിലുള്ളവർ എങ്ങനെയാണ്? ശോകപൂർണരാണ്. അവൻ മായാവിഷയങ്ങളുടെ മരുപ്പച്ചയുടെ പിന്നാലെയാണ്. എല്ലാവരും ഒരു മായാവിഷയങ്ങളുടെ ഇല്ലാത്ത ഒന്നിനെ സങ്കല്പിച്ച് അതിന്റെ പിന്നാലെ പോകുന്നതാണ് നമ്മൾ എല്ലാവരും. മാത്രമല്ല സദാ അവന്റെ കാൽപ്പനിക പ്രതിയോഗിയെ ഭയപ്പെടുകയും ചെയ്യുന്നു. ഭൗതിക രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ നമ്മുടെ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ആകയാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സന്ദേശ ശ്രവണത്തിലൂടെ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനോട് ആസക്തി പ്രാപ്തമാകുന്നുവെന്ന്. അപ്പൊ ഭാഗവത ശ്രവണത്തിലൂടെ എന്താ സംഭവിക്കുന്നത്? ഭഗവാനോടുള്ള ഒരു ആസക്തി എല്ലാവർക്കും പ്രാപ്തമാകുന്നു. പിന്നെ അപ്രകാരം അത് ഫലവത്താകുമ്പോ, ഭഗവാനുള്ള ഒരു ആസക്തി ഉണ്ടാകുമ്പോ ഭൗതിക രോഗങ്ങളുടെ ലക്ഷണങ്ങൾ തൽക്ഷണം അപ്രത്യക്ഷമാകുമെന്നും ഇവിടെ സുവ്യക്തമായി നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഭാഗവത ശ്രവണത്തിലൂടെ നമുക്ക് എന്ത് മാറ്റാൻ സാധിക്കും? നമ്മുടെ ഭൗതികമായ രോഗങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഇതിൽ പറയാണ്. അപ്പൊ നമ്മുടെ ആ രോഗങ്ങൾ അപ്രത്യക്ഷമാകുമെന്നും ഇവിടെ നിർദ്ദേശിക്കുകയാണ്. സർവഥ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ വ്യാസദേവൻ ദർശിച്ചു. ആ പരിപൂർണനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനെ വ്യാസദേവൻ ദർശിച്ചു. ഈ പ്രസ്താവനയിലാകട്ടെ ആ പരിപൂർണതമനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് സുവ്യക്തമായി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു പ്രസ്താവനയിലൂടെ നമുക്ക് എന്തുകൂടി പറഞ്ഞു തരാണ്? ആ പരിപൂർണതമനായിട്ടുള്ളത് ആരാണ്? ആ പരമദിവ്യോത്തമ പുരുഷൻ അതാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് വ്യക്തമായിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। गुरुदेव की जय। निताय गौर प्रेमानंद। हरि हरि बोल। हरे कृष्णा माता जी। हरे कृष्णा हरे कृष्ण माता जी। हरे कृष्ण हरे कृष्ण माता जी। हरे कृष्ण हरे कृष्ण माता जी। നമുക്ക് എന്ത് സാധിക്കുന്നു മനസ്സിലായി? നമുക്ക് നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം അല്ലേ? രാവിലെ എഴുന്നേറ്റ് ഭാഗവതം കേൾക്കുന്നോണ്ട് കാര്യം ഉണ്ടാവും നമുക്ക് അല്ലെ? हरे कृष्ण माता जी। हरे कृष्ण माता जी। ഇതിലൊരു സെന്റൻസ് പറയണ്ടായിരുന്നു, അത് നമുക്കൊന്ന് ഒരു ദിവസം പറയാം. അതായത് ഏതാണ് നമ്മൾ പറഞ്ഞത്? ഒരേ സമയം ഭഗവാനും ജീവാത്മാക്കളും ഏകമാണ്. മഹാപ്രഭുവിന്റെ അതിനെ പറ്റി അചിന്ത്യ ഭേദാഭേദ തത്വം. അത് നമുക്കൊരു ദിവസം ഇതിന് നേരത്തെ നമ്മളെ ശ്ലോകം നിർത്തുന്ന ദിവസം അത് പറയാട്ടോ. അത് ഭഗവത്ഗീതയിലുള്ളതാണ്. എടുത്ത് പറഞ്ഞ അറിയില്ല, ഞാൻ പറഞ്ഞില്ല. ഹരേ കൃഷ്ണ. അപ്പൊ അത് നമുക്കൊരു ദിവസം ജസ്റ്റ് പറഞ്ഞുതരാം. ഒരേ സമയം ഭഗവാനും ജീവാത്മാക്കളും ഏകരുമാണ് ഭിന്നരുമാണെന്നാ പറയുന്നത്. അതിന്റെ